हरे कृष्ण माता जी। हरे कृष्णा माता जी प्रणाम। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി ദർശനമൊക്കെ കിട്ടി നന്നായിട്ട്? പോയിട്ടൊക്കെ വന്നു. ക്ലാസ് മിസ്സായി. അത് സാരമില്ല, മാതാജിക്ക് അത് കവർ ചെയ്യാം. ഇപ്പൊ ഇവിടെ നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്കെ ആയിക്കോളും. നാട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവും. സാരില്ല, അതുകൊണ്ട് ഹരേ കൃഷ്ണ മാതാജി. നമ്മൾ ഇന്ന് ഭക്തിരസാമൃത ക്വസ്റ്റ്യൻ നോക്കാം. ഞാൻ മറന്നു. ക്വസ്റ്റ്യൻ ഏതാ മാതാജി? സാധന ഭക്തിയുടെ ഘട്ടത്തിൽ, അതല്ലേ നമ്മളുടെ ഭക്തിയുടെ ഘട്ടത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന രണ്ട് പ്രധാന കാര്യങ്ങളുടെ ഏതൊക്കെയാണ് സാധന ഭക്തിയില്? ക്ലേശാഗ്നി ശുഭത. അടുത്തത് എല്ലാവിധ പാപകർമ്മങ്ങൾക്കും അടിസ്ഥാനപരമായ കാരണം എന്താണെന്നാണ് പറയുന്നത്? അജ്ഞത. അജ്ഞതയാണ് പാപങ്ങൾക്ക്. മൂന്നാമത്തെ പാകമായ പാപകർമ്മങ്ങളുടെ ഫലത്തിൽ എന്ത് പേരാ പറഞ്ഞത്? അതിന് പാകമായതിന് എന്ത് പറയും? പാകമായത് അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തി സേവനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? കത്തിജ്വലിക്കുന്ന അഗ്നിയോട്. ഭക്തി സേവനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഏർപ്പെട്ടാൽ ചണ്ടാള വർഗത്തിൽ ജനിച്ചവൻ പോലും എന്തിന് യോഗ്യതയാകും? അനുഷ്ഠിക്കാനുള്ള യോഗ്യത നേടാനായിട്ട് സാധിക്കും. പത്മപുരാണത്തിൽ പറയുന്ന പാപത്തിന്റെ 4 ഘട്ടത്തിൽ പെടാത്തത് ഏതാണ്? ഭഗവാൻ ഭക്തി അല്ലെ. ഭക്തിയുടെ ശുഭത എന്ന ഗുണം ലഭിക്കുന്നതിലൂടെ ഭക്തനിൽ പ്രകടമാകുന്ന മാറ്റം ദേവന്മാരുടെ. ചൈതന്യ മഹാപ്രഭു ചാരികണ്ട് വനത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ മൃഗങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി നൃത്തം ചെയ്തത് എന്തിനു ഉദാഹരണമായിട്ടാ പറഞ്ഞത്? കൃഷ്ണാവബോധം എല്ലാവർക്കും ആനന്ദം നൽകുന്നതാണ്. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരു പണ്ഡിതനേക്കാൾ ഉന്നതൻ കൃഷ്ണാവബോധമുള്ള ഒരു ബാലനാണെന്ന് പറയാൻ കാരണം സദ്ഗുണങ്ങളും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കുന്നു. അജാമിളന്റെ കഥയിലൂടെ സുഖദേവ ഗോസ്വാമി നൽകുന്ന പാഠം എന്താണ്? ഭഗവത് നാമജപം പാപങ്ങളെ എന്നാണ് പറഞ്ഞത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നലെ എടുത്ത ഭാഗം കിട്ടിയല്ലോ എല്ലാവർക്കും അല്ലെ? കിട്ടുന്നുണ്ടായിരുന്നില്ലേ? എനിക്ക് 10 ശരിയായിരുന്നു. എനിക്ക് 10 ശരിയായിരുന്നു. ശരിയായിരുന്നു അല്ലെ? എല്ലാരും പഠിച്ച് ഞാൻ ഓക്കെ. ഇനി അടുത്തത് നമ്മൾ ഇന്നലെ നമ്മൾ എന്താ പഠിച്ചത്? അപ്പോ സാധന ഭക്തിയിലെ 2 പഠിച്ചു. ക്ലേശാഗ്നി പഠിച്ചു, ശുഭത പഠിച്ചു. മോക്ഷലഘുപ്തം എടുത്തോ നമ്മള്? ഇല്ല. അപ്പൊ ഇന്ന് നമ്മൾ അപ്പൊ ഇന്നലെ നമ്മള് എന്തൊക്കെയാ പറഞ്ഞത്? ഇന്നലെ
ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ ഗുണങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യത്തെ 2 പോയിന്റ് നമ്മൾ നോക്കി. ഒന്നാമത്തത് ക്ലേശാഗ്നി, രണ്ടാമത്തത് ശുഭത, മൂന്നാമത്തത് മോക്ഷലക്കുക്തക്ക് സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണാകർഷണി. അതാണ് 6 പോയിന്റ്. അതിൽ നമ്മൾ ഒന്നാമത്തെ ക്ലേശാഗ്നി കണ്ടു, ശുഭത കണ്ടു. ഇത് രണ്ടും ഏത് ഭക്തിയിലാണ് വരുന്നത്? സാധന ഭക്തിയിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തേതാണ് എന്ത്? മോക്ഷലക്കുക്തകൃത് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഒരു മിനിറ്റ്. കൃഷ്ണ. അടുത്തത് മൂന്നാമത്തെ പോയിന്റ് അല്ലേ നമ്മൾ എടുക്കേണ്ടതിന്? ശുഭത കണ്ടു. മൂന്നാമത്തെ മോക്ഷലക്കുക്തകൃത് അതല്ലേ എടുക്കേണ്ടത്? ഇത് ഏത് ഭക്തിയിലാ വരുന്നത്? ഭക്തിയിലാ വരുന്നത്. ദർശന മാതാജി ഇപ്പൊ വേണ്ട, അവിടെ ചെന്നിട്ടായാലും മതി. ക്ലാസ് കേട്ടിട്ട് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടാ. ശരി ശരി. മാതാജി ഇതിനകത്ത് പറയുന്നത് എന്താണ്? എങ്ങനെയാണ്? ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാൻ പറ്റുമോ? മാതാജി ഇതിനകത്ത് എന്താണ് പറയുന്നതെന്നൊന്ന് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാൻ പറ്റുമോ? മാതാജി അത് കേൾക്കേണ്ടി വരും ക്ലാസ് ഒന്ന്. ആണോ? ഓക്കെ ഓക്കെ. നോക്കട്ടെ നമുക്ക്. കാരണം ഒന്നാമത്തെ അധ്യായം തന്നെ ഇത്തിരി നീളത്തിലുള്ളതുകൊണ്ടേ. അതായത് ഭക്തിയുത സേവനത്തിന്റെ സവിശേഷതകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഭക്തിയുത സേവനം ചെയ്യുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മള്. അപ്പൊ അതിന്റെ 6 പോയിന്റ് ആണ്. അതില് അത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണം ഒന്നാമത്തെ അധ്യായത്തില്. അതില് അടുത്ത പോയിന്റ് പറയണത് മോക്ഷലക്കുക്തകൃത്, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. പോയിന്റ് എവിടെയാണത്? അതായത് ഒരു ഭക്തൻ എപ്പോഴും എന്താണ്? ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരത്തിനല്ലാതെ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. മോക്ഷലക്കുക്തകൃത്, മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴത്തെ ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. ഇത് സാന്ദ്രാനന്ദ വിശേഷാത്മയാണുള്ളത്. ഒരു മിനിറ്റ്.
ഇതിലിപ്പോ ഇതിന്റെ ഓർഡറിൽ തന്നെ സ്ലൈഡിന്റെ ഓർഡറിൽ നമുക്ക് പഠിക്കാം. നല്ലത്. ഇതിലിവിടെ പറയുന്നത് സാന്ദ്രാനന്ദ വിശേഷാത്മ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു ഉള്ളത്. കാരണം ബുക്കില് മൂന്നാമത്തെ പോയിന്റ് നമ്മൾ പഠിച്ചത് അഞ്ചാമത്തെ പോയിന്റ്. ഇത് പറയുന്നത് ഇതില് പറയുന്നത് എന്നിട്ട് ഈ പോയിന്റ് തന്നെയാണ് കൃഷ്ണാവബോധത്തിലെ സുഖം. അതാണ് ഇവിടെ പറയുന്നത്. 3 തരം സുഖത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 3 തരത്തിലുള്ള സുഖം എന്ന് പറയുന്നത്, ഒന്ന് എന്താണ് പറയുന്നത്? ഭൗതികമായ ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖം. രണ്ടാമത്തത് ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത്. മൂന്നാമത്തത് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ 3 തരത്തിൽ നമുക്ക് സുഖം കിട്ടും. സുഖത്തിന്റെ 3 ഉറവിടങ്ങളാണ്, ഭിന്നമായിട്ടുള്ള 3 ഉറവിടങ്ങളാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. ഒന്ന് ഭൗതികമായിട്ടുള്ള ആനന്ദത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സുഖങ്ങള്. രണ്ടാമത്തത് ബ്രഹ്മവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്നത്, അതായത് പരമസത്യത്തിന്റെ ഫസ്റ്റത്തെ ഭാവം ബ്രഹ്മഭാവം. ആ ബ്രഹ്മത്തില് ലയിക്കുന്നതിൽ നിന്ന് കിട്ടുന്നത്. മൂന്നാമത്തതാണ് കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ 3 തരത്തിലാണ് എന്ത് പറയണത്? സുഖത്തിന്റെ ഉറവിടങ്ങൾ 3 തരത്തിലാണ് രൂപഗോസ്വാമിയുടെ പറയുന്നത്. ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ് സർവ്വശ്രേഷ്ഠ. അപ്പൊ ഈ 3 എണ്ണത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഭക്തിയുടെ സേവനം കൊണ്ട് ലഭിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആനന്ദം എന്ന് പറയുന്നത്. നിത്യവും സർവ്വശ്രേഷ്ഠവും നിത്യവും ഭൗതിക ആനന്ദത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖവും താൽക്കാലികമായതുകൊണ്ട് അവ താഴേക്കിടയിലാണ്. അപ്പൊ നമുക്കറിയാം ഭൗതികമായ സുഖങ്ങൾ എന്ന് പറയുന്നതും പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മവുമായിട്ട് ലഭിക്കുന്ന സുഖം, ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് കിട്ടുന്ന സുഖം എന്താണത്? അത് താൽക്കാലികമായിട്ടുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. അത് രണ്ടും, ഈ 2 സുഖങ്ങളും താൽക്കാലികമായിട്ടുള്ളതാണ്. സ്ഥിരമായിട്ടുള്ള സുഖങ്ങളല്ല ഈ ഭൗതികാനന്ദവും ബ്രഹ്മവുമായിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് എന്ത് പറയാം? അത് താഴേക്കിടയിലുള്ളതാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും, ഈ 2 സുഖങ്ങളും. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ സുഖം എന്ന് പറയുന്നത് ഏതാണ്? ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന സുഖമാണ് ശ്രേഷ്ഠമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും നിത്യമായിട്ടുള്ളത്. അതാണ് അവ്യക്തമായ ബ്രഹ്മവുമായുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിനും പതനം സാധ്യമാണ്. ആത്യന്തികമായ അതീന്ദ്രിയ സുഖാനുഭൂതി അവർക്ക് അവ്യക്തിഗത ബോധത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് അവർ ഭൗതിക വിധാനത്തിലേക്ക് ഇറങ്ങി വന്ന് ലൗകിക കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു. അപ്പൊ അവ്യക്തമായിട്ടുള്ള ബ്രഹ്മവുമായിട്ടുള്ള ഐക്യത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന് നമുക്ക് എന്തുണ്ട്? പതനം സംഭവിക്കും നമുക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവ്യക്ത ബ്രഹ്മത്തെ നമ്മൾ ആരാധിക്കുകയാണ്, നമുക്ക് അതിൽ എന്ത് സംഭവിക്കാം? പതനം സംഭവിക്കാം. ആത്യന്തികമായ അതീന്ദ്രിയ അനുഭൂതി അവർക്ക് അവ്യക്തിഗത പ്രവർത്തനത്തിൽ ലഭിക്കുന്നില്ല. നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഒരു അതീന്ദ്രിയമായ അനുഭൂതി അനുഭവിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം ഭഗവാന്റെ ഒരു രൂപത്തെ ആരാധിക്കുന്നതും പ്രകാശത്തെ ആരാധിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ രൂപത്തെ ആരാധിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? അതീന്ദ്രിയമായിട്ടുള്ള ഒരു സുഖാനുഭൂതി കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്കത് കിട്ടുന്നില്ല. അല്ലെങ്കിൽ അപ്പൊ അതുകൊണ്ട് അതെന്ത് സംഭവിക്കും? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലൗകിക കാര്യങ്ങളുമായിട്ട് വീണ്ടും നമ്മൾ ബന്ധപ്പെട്ടു പോകാനായിട്ടുള്ള സാധ്യത നമുക്ക് താഴെ വീഴാനുള്ള ചാൻസ് കൂടുതലാണ് അവ്യക്ത ബ്രഹ്മത്തില് ഉള്ളവര്. മറ്റു പ്രവർത്തികളിൽ നിന്ന് ലഭിക്കുന്ന അനുഭൂതികളുടെ പാരാവാരം കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ്. അപ്പൊ മറ്റുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദം എന്ന് പറയുന്നത് മറ്റുള്ളതിനേക്കാളും വളരെ ആനന്ദം എന്ന് പറയുന്നത് മറ്റുള്ളവയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഉയർന്നതാണ്. മറ്റുള്ളത് വളരെ താഴെയാണെന്ന് പറയാം. അതായത് കൃഷ്ണാവബോധത്തിൽ നിന്ന് സിദ്ധിക്കുന്ന ഒരു തുള്ളി ആനന്ദത്തിലും എത്രയോ താഴെയാണ് മറ്റുള്ള പ്രവർത്തികൾ. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, അത്രയും ഉയർന്നതാണ്. മറ്റുള്ള പ്രവർത്തികളാണെങ്കിലോ എത്ര താഴെയാണ്. ഉദാഹരണം പറയുന്നത് ഇവിടെ ഒരു വ്യക്തിയെ കുറിച്ച് പറയാണ്. കൊലവേജ ശ്രീധരൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്.
കൊലവേച്ച് ശ്രീധരനെ കുറിച്ച് പറയുന്നത് ഇവിടെ. 17-ാമത്തെ പേജ്. കൊലവേച്ച് ശ്രീധരൻ, അപ്പൊ അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിരുന്നു. അപ്പൊ അദ്ദേഹം ഭഗവാന്റെ മഹാഭക്തനാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം എങ്ങനെയാണ്, ഭയങ്കര ദരിദ്രനുമായിരുന്നു അദ്ദേഹം. കൊലവേച്ച ശ്രീധരൻ എന്ന് വെച്ചാല് ഭയങ്കര ദരിദ്രനായ ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പക്ഷെ ഭഗവാന്റെ അചഞ്ചലമായ ഭക്തി, അതാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോ അങ്ങനെ അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുന്നത് വാഴയില കൊണ്ട് കുമ്പിളുകൾ കുത്തിയിട്ട് വിൽക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ജോലി. അപ്പൊ അതിന് വരുമാനം വളരെ കുറവായിരിക്കും അദ്ദേഹത്തിന് കിട്ടുന്നത്. എന്നിട്ടും ആ വരുമാനത്തിന്റെ പകുതി അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഗംഗാപൂജയ്ക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ചെലവഴിക്കുന്നത്. അപ്പൊ എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാം എന്ന് അദ്ദേഹത്തിനോട് ആര് പറഞ്ഞു ഒരിക്കല്? ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഈ ഭൗതികമായ സമ്പത്തൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിനെ തിരസ്കരിക്കുക ചെയ്യേണ്ടത്. എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന് ഇന്നത്തെ ആ സിറ്റുവേഷൻ, ഇന്നത്തെ ആ അവസ്ഥയിൽ അദ്ദേഹം സമ്പൂർണനാണ്, സംതൃപ്തനാണ്. എന്ത് മാത്രമേ വേണ്ടൂ അദ്ദേഹത്തിന്? അചഞ്ചലമായ ഭക്തി, ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളില് അചഞ്ചലമായ ഒരു ഭക്തി മാത്രമേ തനിക്ക് വേണ്ടൂ എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? ഈ കൊലവേച്ച ശ്രീധരൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയാണ്? ഇതേപോലെ ആയിരിക്കും. ഒരു ഭക്തന്റെ മനോഭാവം എപ്പോഴും എങ്ങനെയാണ്? ഏതൊരു സമയത്ത് തന്റെ ആ ഭൗതികമായ സാഹചര്യങ്ങളെ കുറിച്ചൊന്നും അദ്ദേഹം ചിന്തിക്കുന്നില്ല. ഏതൊരു സാഹചര്യത്തിലും ഭഗവാന്റെ സേവനത്തിൽ മുഴുകി കഴിയാന്ന് മാത്രമാണ് ആരാഗ്രഹിക്കുന്നത്? ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് തീരെ ദരിദ്രനായിട്ടുള്ള മഹാഭക്തൻ കൊലവേച്ച ശ്രീധരൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ അചഞ്ചലമായ ഭക്തി, അത് മാത്രമേ തനിക്ക് വേണ്ടൂ എന്നാണ്. എത്ര സമ്പത്ത് വേണമെങ്കിലും കൊടുക്കാമെന്നൊരിക്കൽ ചൈതന്യ മഹാപ്രഭു ആ ശിഷ്യനോട് പറഞ്ഞപ്പോ മറുപടി നൽകിയത്. അപ്പൊ അദ്ദേഹം ഇത്രയും ദരിദ്രനാണോ, ഒട്ടും സാമ്പത്തികമായിട്ടില്ല, എന്നിട്ടും കിട്ടുന്ന പൈസ എന്താ വെച്ചാൽ അദ്ദേഹം ചെലവാക്കിയത്? അദ്ദേഹം ഗംഗാപൂജയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെലവാക്കിയത്. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിന് ആ ശിഷ്യൻ മറുപടി പറയുന്നത്. ഒരു യഥാർത്ഥ ഭക്തന് ഒരു വക സുഖത്തിനും കുറവുണ്ടായിരിക്കുകയില്ല. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും അയാൾക്ക് വേണ്ട. അഥവാ മറ്റെന്തെങ്കിലും ആഗ്രഹം ഉണ്ടായാൽ അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ ആഗ്രഹം നിറവേറ്റുകയും ചെയ്യും. അപ്പൊ ഒരു ഭക്തൻ എപ്പോഴും എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവത് സേവനം ചെയ്യാന്നുള്ളതിൽ കവിഞ്ഞൊന്നും ഒരു ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഭക്തനെ സംബന്ധിച്ച് എന്താണ്? ഒന്നിനൊരു കുറവുണ്ടാവില്ല. പക്ഷെ എന്നിരുന്നാലും ഭക്തൻ ആഗ്രഹിക്കുന്നത് ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. വേറെ ഒരു ആഗ്രഹവും ഒന്നും അദ്ദേഹത്തിനില്ല. പക്ഷെ അത് ആവശ്യപ്പെടാതെ തന്നെ ആര് നിറവേറ്റി കൊടുക്കുന്നു? ഭക്തന് ഭഗവാൻ നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഭക്തനെ സംബന്ധിച്ച് ഒന്നിനും കുറവുണ്ടാവില്ല. ഭഗവാനെ സേവിക്കാന്ന് മാത്രമാണ് ആര് ആഗ്രഹിക്കുന്നത്? ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും എന്താണ്? അയാൾ ആവശ്യപ്പെടാതെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യും? അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങള് നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. അതാണ് ഇതില് പറയുന്നത്. ഈ പോയിന്റില് ഇതില് പിന്നെ പറയുന്നുണ്ട് കൃഷ്ണാവബോധത്തിലുള്ള സുഖം. അതാണ് ഈ 3-ാമത്തെ പോയിന്റ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന്റെയാണ് നമ്മളിപ്പോ പറഞ്ഞത് കേട്ടോ. ഇനി ഇതില് വേറൊരു കാര്യം കൂടി വരുന്നുണ്ട്. യുക്തികൾ വരുന്നുണ്ട്. അത് നമുക്കിത് കഴിഞ്ഞിട്ട് പറയാം. പിന്നെ ഇതില് വേറൊരു പറയുന്നത്, തന്ത്രശാസ്ത്രത്തില് മഹാദേവൻ ശിവൻ സതീദേവിയോട് ചോദിക്കുന്നുണ്ട്, പ്രിയെ, ഗോവിന്ദന്റെ പാദപത്മങ്ങളില് ആത്മസമർപ്പണം ചെയ്ത് പരിശുദ്ധനായ കൃഷ്ണാവബോധം നേടിയ ഒരാൾക്ക് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്ന എല്ലാ പൂർണ്ണതകളും നേടാൻ സാധിക്കും. ഒപ്പം തന്നെ ശുദ്ധഭക്തന്മാർ അനുഭവിക്കുന്ന പരമാനന്ദവും അയാൾക്ക് ലഭിക്കുന്നു. അതായത് ഭഗവാന്റെ പാദപത്മങ്ങളിൽ ആത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാല് എല്ലാ തരത്തിലുള്ള പൂർണ്ണതകളും നേടാനും ശുദ്ധഭക്തന്മാരുടെ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഒരു അഷ്ടസിദ്ധിയെ കുറിച്ചും കൂടി പറയുന്നുണ്ട്. അതിൽ നമുക്ക് കഴിഞ്ഞിട്ട് പറയാം.
ഇത്രയാണ് നമ്മുടെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് ദുർലഭ. ഇതെന്താണ്? വളരെ ദുർലഭമായിട്ട് കിട്ടുന്ന ഒരു അവസരമാണ്. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് എന്തുണ്ടാവില്ല? എല്ലാവർക്കും അവസരം ഉണ്ടാവില്ല. എന്നുള്ളതാണ് അടുത്ത പോയിന്റ് പറഞ്ഞത്. യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിന്റെ അത് വളരെ വിരളമായിട്ട് മാത്രമാണ് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവസരം ലഭിക്കുന്നത്. അപ്പൊ ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരത്തിനായി പലരും തപസ്സും അനുഷ്ഠാനങ്ങളൊക്കെ നടത്തും. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് ഭൗതിക സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുടെ സേവനം നേടാനാവില്ല. അപ്പൊ ആത്മീയ ജീവിതത്തിന്റെ ആദ്യഘട്ടത്തില് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പലരും എന്ത് ചെയ്യും? തപസ് അനുഷ്ഠിക്കും, പിന്നെ പലതരത്തിലുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യും. എന്നാൽ ഈ വക അനുഷ്ഠാനങ്ങൾ നടത്തുന്നത് കൊണ്ട് എന്തുണ്ടാവില്ല? ഭൗതിക സുഖ അന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അയാൾക്ക് ഭക്തിയുടെ സേവനം നേടാനാവില്ല എന്ന് പറയുന്നത്. ആത്മീയ ജീവിതത്തിന്റെ ആദ്യത്തില് ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പലരും എന്ത് ചെയ്യും? തപസ്സുകൾ ചെയ്യും, അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യും. ആത്മീയ ജീവിതത്തിന്റെ തുടക്കത്തില് നടത്തും. അപ്പൊ ഭൗതികമായ സുഖാന്വേഷണങ്ങൾ തീരെ ഇല്ലാത്തവനാണെങ്കിൽ പോലും അപ്പൊ ആ വ്യക്തി എന്ത് അന്വേഷിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊന്നും അന്വേഷിക്കുന്നില്ലെങ്കിൽ പോലും അയാൾക്ക് എന്തുണ്ടാവില്ല? ഭക്തിയുടെ സേവനം നേടാനായിട്ട് സാധിക്കില്ല. കാരണം സ്വന്തം കാര്യത്തിനായിട്ട് മാത്രം ഭക്തിയുടെ സേവനം മോഹിച്ചത് കൊണ്ട് ആയില്ല. നമ്മളപ്പോ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നമ്മളിപ്പോ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി തുടക്കത്തിൽ നമ്മൾ പ്രവർത്തിച്ചു, പലതരത്തില് തപസ്സും അനുഷ്ഠാനങ്ങളൊന്നും ചെയ്താലും നമുക്ക് എന്തിനുള്ള അവസരം ഉണ്ടാവില്ല? ഭക്തിയുടെ സേവനത്തിന് നമുക്ക് അവസരം കിട്ടുന്നില്ല. ഭൗതികമായ സുഖങ്ങളൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. ഭൗതികവാദി അല്ല പഴയ വ്യക്തി, എന്നിട്ട് പോലും അയാൾക്ക് എന്തുണ്ടാവില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. ചൈതന്യ ചരിതാമൃത മധ്യലീലയില് പറയുന്നത്, ചൈതന്യ മധ്യലീല 19-ാം അധ്യായം 151-ാം ശ്ലോകത്തിൽ പറയുന്നത്, പരിശുദ്ധ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്താൻ കഴിയും, മറ്റൊരു വഴിയിലൂടെ സാധ്യമല്ല. അപ്പോ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് ചൈതന്യ ചരിതാമൃത മധ്യലീലയില് 19-ാമത്തെ അധ്യായത്തില് 151-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്, പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു ഗുരുവിന്റെ, പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവസരം കിട്ടുള്ളൂ. വേറൊരു വഴിയില്ല. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് വേറെ ഒരു മാർഗത്തിലൂടെ നമുക്ക് ഭക്തിയുടെ സേവനത്തിലേക്ക് കടക്കാൻ സാധിക്കില്ല. അതിനെന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം, ഗുരുവിന്റെ അനുഗ്രഹം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് സാധിക്കില്ല. അതായത് ഭഗവാൻ ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം എല്ലാവർക്കും കൊടുക്കില്ല. ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ കൃഷ്ണൻ ഒരിക്കലും അവസരങ്ങൾ എല്ലാവർക്കും കൊടുക്കില്ല. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്തി തരും, മോക്ഷം തരും. പക്ഷെ എന്നാലും എന്ത് തരില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അത്ര എളുപ്പത്തിൽ കിട്ടില്ല. അത് നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മളെ ഗുരുവിന്റെ അനുഗ്രഹവും ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. അപ്പൊ വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം നരുളി എന്ന് വരാം. എന്നാൽ ഭക്തിയുടെ സേവനം എന്ന ദിവ്യാനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ എന്ത് സാധിക്കാണ്? ഭഗവാനെ വിലക്ക് മേടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ വിലക്ക് വാങ്ങാനായിട്ട് ഭക്തിയുടെ സേവനം കൊണ്ട് സാധിക്കും. കാരണം നമ്മൾ പറഞ്ഞു, ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭക്തിയുടെ സേവനം പെട്ടെന്ന് ആർക്കും കിട്ടില്ല. എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം, ഗുരുവിന്റെ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം, ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടുള്ളൂ. ഗുരു റെക്കമെൻഡ് ചെയ്യാതെ നമുക്ക് ഇത് നടക്കില്ല എന്ന് സാരം. ഇനി അടുത്തതില് ഇതിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. തന്ത്രശാസ്ത്രത്തില് മഹാദേവൻ സതീദേവിയോട് പറയുന്ന ഒരു ഭാഗത്തെ കുറിച്ച് പറയാണ്, ഭക്തിയുടെ സേവനത്തിന്റെ അപൂർവതയെ കുറിച്ച്. വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകൾ അപകരിപ്പിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഊരാക്കുടിക്കിൽ നിന്ന് മോചനം നേടാം. അപ്പൊ നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് എന്ത് സാധിക്കാം? ഭൗതികമായിട്ടുള്ള ഊരാക്കുടിക്കിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കും. വേദപ്രോക്തങ്ങളായിട്ടുള്ള ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം തപോനുഷ്ഠാനങ്ങളും ധർമാചരണത്തിലും ഒക്കെ നമ്മൾ ചെയ്യുന്നു. അതിലൂടെ നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. എന്നാൽ അതിലൂടെ ഭൗതികമായ സുഖങ്ങൾ പരമാവധി നേടാൻ കഴിയും. പക്ഷെ അതൊന്നും എന്തല്ല?
ഭക്തിയുടെ സേവനത്തിനുള്ള അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും നമുക്കത് ലഭ്യമാകുന്നില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടുള്ള വഴികളല്ല ഈ പറഞ്ഞതൊന്നും തന്നെയെന്ന് നമുക്ക് അത് മഹാദേവൻ ആരോട് പറയുന്നതാണ്? തന്ത്രശാസ്ത്രത്തിൽ സതീദേവിയോട് പറയുന്നതാണത്. ഇനി അടുത്തതിൽ പറയുന്നത് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുള്ള ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. ഇവിടെ എന്താ പറയണത്? ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദം. ബ്രഹ്മാനന്ദം എന്ന് വെച്ചാൽ എന്താണ്? ഏറ്റവും നമ്മൾ ടോപ്പിൽ നിൽക്കണം. ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മവുമായിട്ട് ഐക്യം പ്രാപിക്കുമ്പോഴുള്ള ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം. ഒന്ന് ആലോചിക്കുക, അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന്. അപ്പൊ ഭക്തിയുടെ സേവനമാകുന്ന മഹാസാഗരം, അതിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്നാണ് ആര് പറയണത്? രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ബ്രഹ്മാനന്ദം അല്ലെങ്കിൽ ബ്രഹ്മത്തിൽ ലയിക്കുമ്പോ നമുക്ക് കിട്ടുന്ന ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കുക. അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഉണ്ടല്ലോ, ആ ആനന്ദം എന്തിന്റെ പറയണത്? ഭക്തിയുടെ സേവന സാഗരത്തിലെ ഒരു തുള്ളിക്ക് പോലും സമമല്ലെന്നാണ് പറയുന്നത്. തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിനും തുല്യമാവില്ലെന്നാണ് ഇവിടെ ആര് പറയുന്നത്? രൂപഗോസ്വാമി പറഞ്ഞത്. മറ്റേത് എന്താ പറഞ്ഞത്? ബ്രഹ്മവുമായിട്ടുള്ള ഐക്യം കൊണ്ടുണ്ടാകുന്നത് കിട്ടുന്ന ആനന്ദം, അതിനെ കോടി കൊണ്ട് പെരുക്കുക. ആ കിട്ടുന്ന ആനന്ദം ഇവിടെ ഭക്തിയുടെ സേവനത്തിന്റെ മഹാസാഗരത്തിൽ ഒരു തുള്ളി എടുത്തിട്ടുള്ളൂ, ആ തുള്ളിക്ക് പോലും തുല്യമാവില്ലെന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഹരിഭക്തി സുതോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന സമയത്ത് പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നതാണ്. അപ്പൊ പ്രഹ്ലാദ മഹാരാജാവിന് നരസിംഹ ഭഗവാന്റെ ആ സാന്നിധ്യത്തില് അദ്ദേഹം അനുഭവിക്കുന്നത് അതീന്ദ്രിയമായ ആനന്ദമാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. അവിടെ ആ പരമാനന്ദ സാഗരത്തിൽ അദ്ദേഹം നിമഗ്നനായി പോകുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. ആ ആനന്ദം എങ്ങനെയാ പറയുന്നത്? കാലിക്കുളമ്പിലെ കുഴിയിലെ വെള്ളം മാത്രമാണെന്നാ പറയുന്നത് ബ്രഹ്മാനന്ദം. അതായത് ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ കാലിക്കുളമ്പ്, ഒരു പശുവിന്റെ ഒരു കാലിയുടെ എന്താ പറയാ, ആ കാലടിയിൽ ഉണ്ടാവുന്ന ആ കുഴിയിലുണ്ടാകുന്ന വെള്ളത്തിന് തുല്യമായിട്ടാണ് എന്തിനെ പറയണത്? ഈ ആനന്ദ സാഗരത്തിനോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത്. ഹരിഭക്തി സുതോദയത്തില് പറയുന്നതാണത്. അത്രേ ഉള്ളതിനെ കുറിച്ചിട്ട്. ഇനി അടുത്തത് ഭഗവാനെ ആകർഷിക്കാനുള്ള മാർഗം, ശ്രീകൃഷ്ണ ആകർഷണി. ഇപ്പൊ എല്ലാ പോയിന്റും പറഞ്ഞു നമ്മള് പറഞ്ഞു എല്ലാം പറഞ്ഞു അല്ലെ ലാസ്റ്റ്. ഇപ്പൊ ശ്രീകൃഷ്ണ ആകർഷണി ഇതെന്താണ്? കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഏക മാർഗമാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭഗവാനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഭക്തിയുടെ സേവനമാണ്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, അതേസമയം ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അപ്പൊ ഭഗവാൻ സർവ്വ ആകർഷകനാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സർവ്വ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കുന്നവരാണ്. പക്ഷെ ഭക്തിയുടെ സേവനം എന്താണ്? ഭഗവാനെ ആകർഷിക്കുന്നതാണെന്ന് രൂപഗോസ്വാമി പറയുന്നത്. ഭക്തിയുടെ സേവനം ഭഗവാനെ ആകർഷിക്കുന്നു. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാണ് ആര്? രാധാറാണി. അതുകൊണ്ട് തന്നെ രാധാറാണി
ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുടെ സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. ഭഗവാനെ ഇവിടെ എന്താ വിളിക്കുന്നത്? ഭഗവാനെ മദന മോഹനൻ എന്നാണ് വിളിക്കുന്നത്. ഭഗവാൻ കൃഷ്ണന് മദന മോഹനൻ എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. അതായത് ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. ആയിരക്കണക്കിന് കാമദേവന്മാരെ ആകർഷിക്കാൻ പോകുന്ന ശക്തി, ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ഭഗവാൻ ഉള്ളത് കൊണ്ട് ഭഗവാനെ എന്ത് വിളിക്കും? മദന മോഹനൻ എന്ന് വിളിക്കും. ആ മദന മോഹനെ പോലും ആകർഷിപ്പിക്കാൻ പറ്റുന്ന കൂടുതൽ ആകർഷകത്വം ആർക്കുണ്ട്? രാധാറാണിക്കുള്ളത് കൊണ്ട് രാധാറാണിയെ മദന മോഹന മോഹിനി എന്നാണ് പറയുന്നത്. രാധാറാണി അറിയപ്പെടുന്നത് മദന മോഹന മോഹിനി എന്നാണ് രാധാറാണി അറിയപ്പെടുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ നമ്മൾ പറഞ്ഞു ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്താൻ പോകുന്ന ആകർഷകത്വം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അതുകൊണ്ട് ഭഗവാനെ മദന മോഹനൻ എന്ന് പറയുന്നു. ആ മദന മോഹനനെ ആകർഷിക്കാൻ ആർക്ക് സാധിക്കുന്നു? രാധാറാണിക്ക് സാധിക്കുന്നു. അതിനുള്ള ആകർഷകത്വം രാധാറാണിക്കുള്ളത് കൊണ്ട് മദന മോഹന മോഹിനി എന്നാണ് ആരറിയപ്പെടുന്നത്? രാധാറാണി അറിയപ്പെടുന്നത്. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവളാണ് ആര്? രാധാറാണി. കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവളാണ് രാധാറാണി. അതുകൊണ്ട് മദന മോഹന മോഹിനി എന്നാണ് അറിയപ്പെടുന്നത്. ഭക്തിയുടെ സേവനം നടത്തുകയെന്നാൽ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ രാധാറാണിയുടെ ഭക്തിയുടെ സേവനം ആരുടെ നിയന്ത്രണത്തിലാണ്? രാധാറാണിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ രാധാറാണിയുടെ കാലടിപ്പാടുകളെ പിന്തുടരുക എന്നതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുക. ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് ആരാ നൽകേണ്ടത്? രാധാറാണിയാണ് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നൽകേണ്ടത്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണെന്ന് അർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അപ്പൊ ഇത് ആരുടെ സംരക്ഷണത്തിലാണ്? രാധാറാണിയുടെ സംരക്ഷണത്തിലാണ് എന്ത്? ഭക്തിയുടെ സേവനം. അപ്പൊ ഈ ഭക്തിയുടെ സേവനം രാധാറാണിയുടെ സംരക്ഷണത്തിലായതുകൊണ്ട് തന്നെ ഈ ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്ന് നമുക്ക് പറയാം. സാക്ഷാൽ ഭഗവാൻ ആയിരുന്നിട്ടും ശ്രേഷ്ഠരിൽ ശ്രേഷ്ഠരായിരുന്നിട്ടും ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയിൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ എത്ര ശ്രേഷ്ഠമാണെന്നുള്ളതിന് തെളിവാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ നമുക്കറിയാവുന്നതാണ് അല്ലെ, ഭഗവാൻ സാക്ഷാൽ ഭഗവാനാണ്, ശ്രേഷ്ഠന്മാരിൽ സർവശ്രേഷ്ഠനാണ്. എന്നിട്ടും ഭഗവാൻ എന്താണ്? പാണ്ഡവരുടെ കൂടെയാണ് ജീവിച്ചത്. പാണ്ഡവന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അത്രയും ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാരാണ്. അവരുടെ കൂടെ ഇരുന്നും കെടുന്നും ഭക്ഷണം കഴിച്ചും ഉറങ്ങിയും ഒക്കെ കഴിച്ചു കൂട്ടാണ് ആര്? ഭഗവാൻ ചെയ്തിരുന്നത്. അതിന് കാരണം എന്താണ്? അവരുടെ ഭക്തിയിൽ ഭഗവാൻ അത്രയും ആകൃഷ്ടനായത് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് പാണ്ഡവരുടെ കൂടെ, അതുകൊണ്ട് തന്നെ ആ ഭക്തിയുടെ സേവനം പ്രക്രിയ എത്ര ശ്രേഷ്ഠകരമാണെന്നുള്ളതിന് തെളിവാണ് നമ്മൾ ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം. കാരണം സുഹൃത്ത് ഭഗവാൻ എങ്ങനെയൊക്കെ അവർ വിളിച്ചിരുന്നത് അല്ലെ, ആദരവില്ലാത്ത രീതിയിലാണ് അവർ പെരുമാറിയത്. കാരണം അത്രയും അവർ തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയായിരുന്നു എന്ന് പറയാണ്. എന്നിട്ടും അവരോടുള്ളൊരു സാക്ഷാൽ കൃഷ്ണനായിരുന്നു ഇവിടെ നിന്ന് പറഞ്ഞ അനാദരവ് കാട്ടി. ഭഗവാൻ അർജുനൻ പറയുന്നുണ്ട് അല്ലെ, പ്രിയപ്പെട്ട കൃഷ്ണ, അങ്ങയെ ഞാനൊരു സഹോദരനായിട്ടേ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും നിന്ദ കാണിച്ചിട്ടുണ്ട്. കൃഷ്ണ, സുഹൃത്ത് എന്നൊക്കെ ഞാൻ അങ്ങയെ വിളിച്ചു, അങ്ങയോട് അനാദരവ് കാട്ടി. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനേക്കാളും ശ്രേഷ്ഠനാണ് അങ്ങ്. അതാണ് അപ്പൊ പാണ്ഡവരുടെ അവസ്ഥ. പാണ്ഡവരുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും അത്രയും ഭഗവാൻ അവരായിട്ട് അത്രയും അടുത്താണ് അവരായിട്ട് ഇടപഴകിക്കൊണ്ടിരുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന പ്രക്രിയ അത്രയും ശ്രേഷ്ഠമായതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഭക്തി കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ, ഭക്തിയുടെ സേവനം കൊണ്ടാണ് ഭഗവാനെ നമുക്ക് വിലക്ക് മേടിക്കാനായിട്ട് സാധിക്കുന്നത്. ദൈവം മഹാനാണ്. ഭക്തിയുടെ സേവനം അതിലും മഹത്തരമാണ്. കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിന്റെ മൂല്യം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനാവില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമാണ് എന്തറിയുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ മൂല്യം അറിയാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക് അത് അറിയാനായിട്ട് സാധിക്കില്ല. ഇവിടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ 11-ാം സ്കന്ധം 14-ാം അധ്യായം 20-ാം ശ്ലോകത്തില് ശ്രീകൃഷ്ണനും ഇത് ശരിവെക്കുന്നുണ്ട്. അതായത് പ്രിയപ്പെട്ട ഉദ്ധവരെ, എന്റെ പ്രിയപ്പെട്ട ഭക്തന്മാർ നടത്തുന്ന ഭക്തിയുടെ സേവനത്തിൽ നിന്ന് എനിക്കുണ്ടാകുന്ന ആകർഷണം യോഗാസാധനകളിൽ നിന്നോ ദാർശനികമായ ഊഹാപോഹങ്ങളിൽ നിന്നോ വേദാന്ത പഠനങ്ങളിൽ നിന്നോ കഠിനമായ തപോനുഷ്ഠാനങ്ങളിൽ നിന്നോ ദാനധർമ്മങ്ങളിൽ നിന്നോ ഉണ്ടാകുന്നില്ല.
ഈ പറഞ്ഞതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പോൾ ഭഗവാനെ ആകർഷിക്കുന്നത് എന്ത് മാത്രമാണ്? ഭക്തിയുടെ സേവനം മാത്രമാണ് ഭഗവാനെ ആകർഷിക്കുന്നത്. വേറെ ഒന്നും ഭഗവാനെ ആകർഷിക്കുന്നില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ ഭാഗവതം 11-ാമത്തെ സ്കന്ധം 14-ാം അധ്യായം 20-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതും ശ്രേഷ്ഠമായതാണ് എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ, ഗുണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ 6 എണ്ണം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്, അതാണ് ഈ അധ്യായം മുഴുവനും പറയുന്നത്, വേറെ ഒന്നും ഇതിലില്ല. ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞത് ഭക്തിയുടെ സേവനത്തിന്റെ, ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളിൽ നിന്ന് മോചനം നൽകുന്നതാണ്, അതാണ് ക്ലേശാഗ്നി. രണ്ടാമത്തെ പറഞ്ഞു ഭക്തിയുടെ സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്, അത് ശുഭത. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘുപ്തകൃ, ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ നിരതരായിരിക്കുന്നവര് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല, അതാണ് മോക്ഷ ലഘുപ്തകൃ. നാലാമത്തെ പറഞ്ഞു സുദുർലഭ, അത് വളരെ വിരളമായിട്ട് മാത്രം ലഭിക്കുന്നതാണ്, അതാണ് സുദുർലഭ. പിന്നെ അത് ഒരാളെ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു, സാന്ദ്രാനന്ദ വിശേഷാത്മ. അത് പരിശുദ്ധ ഭക്തിയുടെ സേവനം കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗമാണ്. ശ്രീകൃഷ്ണ ആകർഷണി, ഭഗവാനെ ആകർഷിക്കുന്നതാണ് അത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭഗവാനെ ആകർഷിക്കുക. കാരണം അത് ആരുടെയാണ്? അന്തരംഗ ശക്തിയുടേതാണ്. അതുകൊണ്ടത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോ ആ മന്ത്രത്തിൽ നമ്മൾ ശരിക്കും എന്താണ് അതിന്റെ അർത്ഥം? എന്താണത്? രാധാറാണിയോട് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ. ഹരേ എന്ന് വെച്ചാൽ രാധാറാണിയാണ്. രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് നൽകണേ എന്ന് രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നതാണ് എന്ത്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം അതില്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ള മന്ത്രങ്ങളെക്കാളും ശ്രേഷ്ഠമാണെന്ന് പറയാൻ കാരണം അതാണത്. കാരണം അത് ഭഗവാന്റെ സേവനം ചെയ്യുന്നതാണ് എന്ത്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. ആ ഭക്തിയുടെ സേവനം നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് ഭക്തന് സാധിക്കും ഭക്തിയുടെ സേവനത്തിലൂടെ. അപ്പൊ ഏറ്റവും പ്രധാനം എന്താണ്? ചെയ്യുന്ന കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനം ഭഗവാന് സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അത് ഭഗവാനെ വിലക്കി മേടിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണത്. അത് രാധാറാണിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രാർത്ഥിക്കുന്നത് നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നൽകണേ എന്നാണ് നമ്മൾ അതിൽ പ്രാർത്ഥിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ പറഞ്ഞ ഭഗവാനെ പ്രണമിക്കുകയാണ് ചെയ്യുന്നത്, ഭഗവാനെ പ്രണാമം ചെയ്യുന്നുള്ളൂ. പക്ഷെ ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാനെ സേവനം ചെയ്യാൻ അവസരം കിട്ടണേന്ന് പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. അതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മറ്റത് ഭഗവാനെ പ്രണാമം ചെയ്യുന്നു, പക്ഷെ ഇതിലെന്താണ്? സേവനം ചെയ്യാനുള്ള അവസരം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഏത് മന്ത്രത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന് പ്രാധാന്യം വരുന്നത്. ഇതിലേക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്, അഷ്ടസിദ്ധികളെ. അപ്പൊ ഇതില് ചോദ്യം വരുമ്പോ ചോദ്യം നമുക്ക് ഒന്ന് നമ്മൾ പറഞ്ഞു 6 ഗുണങ്ങള്, 6 ഗുണങ്ങൾ നമ്മൾ കണ്ടു. ഞാനൊരു മിനിറ്റ് ചോദ്യത്തിൽ നോക്കിയിട്ട് പറയാം. നമ്മുടെ കേട്ടിട്ടുണ്ടോ? എട്ട് മണിയായില്ലേ സമയം? അഞ്ചു തരം മുക്തി നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ ചോദ്യം? പിന്നെ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകള്, 12 രസങ്ങള്, 12 രസങ്ങള് അല്ലെ, 3 തരം സുഖങ്ങള്. അടുത്തത് 3 തരം സുഖങ്ങൾ പറഞ്ഞില്ലേ നമ്മള്? ബ്രഹ്മത്തിൽ നിന്നിലേക്ക് കിട്ടുന്നതും ഭൗതികാനന്ദവും പിന്നെ ഒറ്റം കൂടി പറഞ്ഞല്ലോ കൃഷ്ണാവബോധത്തിൽ നിന്ന് കിട്ടുന്നത്. ആ 3 തരം സുഖങ്ങള്. മദനമോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം, മദനമോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം കാമദേവനെ ആകർഷിക്കുന്നതിന് ആകർഷിക്കുന്നത്.
പിന്നെ വന്നിട്ട് എന്തുകൊണ്ടാണ് രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കാൻ കാരണം? രാധാറാണിയെ മദന മോഹന മോഹിനി എന്ന് വിളിക്കാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത്? ക്വസ്റ്റ്യൻ ഗ്രൂപ്പിലുണ്ടല്ലേ മാതാജി? ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതാ. പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതാ മാതാജി ഇത്. ക്വസ്റ്റ്യൻ ഗ്രൂപ്പിൽ ഇടണമെങ്കിൽ ഒരാൾ നോട്ട് ചെയ്തിട്ട് എഴുതി വരും. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ നോട്ട് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ പറഞ്ഞ എന്താണ് മാതാജി? രണ്ടാമത്തെ 5 തരം മുക്തി അത് കഴിഞ്ഞിട്ട് 5 തരം മുക്തി കഴിഞ്ഞിട്ട് രണ്ടാമതൊരെണ്ണം പറഞ്ഞില്ലേ? ഭക്തിയുടെ സേവനത്തിന്റെ 6 സവിശേഷതകള്. ഹരേ കൃഷ്ണ മാതാജി. എല്ലാ എക്സാം എനിക്കിവിടെ കറണ്ട് ഉണ്ടായില്ല, ഞങ്ങൾക്കിപ്പോ തന്നെ കറണ്ട് വന്ന്. എക്സാം ആയിട്ടില്ലല്ലോ, ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അല്ല, ചോദ്യങ്ങൾ പറഞ്ഞപ്പോ എക്സാമിനുള്ള ചോദ്യം ഇതിപ്പോ നമുക്ക് യൂട്യൂബിൽ കിട്ടുമോ? ലൈവ് ഉണ്ട്. അപ്പൊ സമാധാനം. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഒന്നാമത്തെ അധ്യായത്തിൽ നമുക്കുള്ളത് പഠിക്കാനായിട്ട്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, അഷ്ടസിദ്ധികള്. 8 സിദ്ധികളും കൂടി ഉണ്ട് ഇതില്. അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ അധ്യായം നമ്മുടെ മുഴുവനായി. അഷ്ടസിദ്ധികള് അതുകൂടി പറഞ്ഞോട്ടെ ഞാൻ, പറ്റുമോ? കഴിഞ്ഞ ഈ അധ്യായം കഴിഞ്ഞു. അഷ്ടസിദ്ധികൾ എന്ന് പറയുന്നത് ഒന്നാമത്തത് അണിമ സിദ്ധി. നോട്ട് ചെയ്ത് പോയിക്കോളൂ ചെയ്യണത് കേട്ടോ. അണിമ സിദ്ധി എന്ന് വെച്ചാല് നമുക്ക് ശരീരം എത്ര ചെറുതാക്കാനും ചുരുക്കാനുള്ള കഴിവാണ് അണിമ എന്ന് വെച്ചാൽ നമുക്ക് ശരീരം ചെറുതാക്കാനും ചുരുക്കാനൊക്കെ ഉള്ള കഴിവിനെ നമുക്ക് അണിമ സിദ്ധി എന്ന് പറയാം. അണിമ കഴിഞ്ഞാൽ മഹിമ സിദ്ധി, വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവാണ് മഹിമ. അത് പ്രപഞ്ചത്തോളം വലുതാക്കാനൊക്കെ സാധിക്കും. അതാണ് രണ്ടാമത്തെ സിദ്ധി, മഹിമ. മൂന്നാമത്തത് ഗരിമ, ഭാരമുള്ളതാക്കാനുള്ള കഴിവ്. ശരീരത്തിനെ ഭയങ്കര ഭാരമുള്ളതാക്കാനായിട്ട് സാധിക്കാം. പാറ പോലെ അനക്കമില്ലാതാക്കാനൊക്കെ സാധിക്കുന്നതാണ് ഗരിമ. ഭയങ്കര ഭാരമുള്ളതാക്കാനുള്ളത് ഗരിമ. ഈ ഭാരം കുറയ്ക്കുന്നത് ലഘിമ, ഭാരമില്ലാതാക്കുന്നത് ലഘിമ. 4 പറഞ്ഞു: അണിമ, മഹിമ, ഗരിമ, ലഘിമ. ഗരിമ ഗരിമ, പിന്നെ ലഘിമ. അപ്പം അണിമ എന്ന് വെച്ചാല് ശരീരം ചെറുതാക്കാൻ സാധിക്കുന്നത്, ചുരുക്കാൻ സാധിക്കുന്നത്. മഹിമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാക്കാൻ അല്ലെങ്കിൽ വികസിപ്പിക്കാൻ സാധിക്കുന്നത്. ഗരിമ എന്ന് വെച്ചാല് അമിതമായിട്ട് ഭാരമുള്ളതാക്കാൻ സാധിക്കുന്നത്. ലഘിമ എന്ന് വെച്ചാല് ഭാരം ഇല്ലാതാക്കാൻ സാധിക്കുന്നത്. 4. ഇനി അടുത്തത് പ്രാപ്തി. സ്പീഡ് ഉണ്ടോ? കുറയ്ക്കണോ? പറയുന്നു. പ്രാപ്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിടത്ത് ലോകത്ത് എവിടെയും എത്താനുള്ളത്, എന്തും നേടാനുള്ള, ഒരിടത്ത് ഇരുന്നുകൊണ്ട്, ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും. ഇഷ്ടമുള്ളതൊക്കെ നേടാനുള്ള കഴിവാണ് എന്ത്? പ്രാപ്തി എന്ന് പറയുന്നത്. തന്നെ നിന്നുകൊണ്ട് നമുക്ക് ലോകത്തിന്റെ അവിടേക്ക് എത്തിക്കാനും ഇഷ്ടമുള്ളതൊക്കെ നേടാനും സാധിക്കുന്ന കഴിവ് പ്രാപ്തി. ഇനി പ്രാകാമ്യം എന്ന് വെച്ചാല് ആഗ്രഹിക്കുന്നതെല്ലാം നടപ്പിൽ വരുത്താനുള്ള കഴിവ്. ഇപ്പൊ നമുക്ക് ആയുസ് കൂട്ടണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അതൊക്കെയാണെന്ത്? പ്രാകാമ്യം.
നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം പ്രാവർത്തികമാക്കാനുള്ള കഴിവാണ് എന്ത്? പ്രാകാമ്യം. അടുത്തത് ഈശിത്വം. ഈശിത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഭൗതിക പ്രകൃതിയും അതിന്റെ മൂലകങ്ങൾ ഇതിനൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ്, എല്ലാത്തിന്റെ മേലും ആധിപത്യം വയ്ക്കാം, അതായത് എല്ലാത്തിനും നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഈശിത്വം എന്ന് പറയുന്നത്. പ്രകൃതിയും മൂലകങ്ങളും എല്ലാത്തിനും നിയന്ത്രിക്കാൻ സാധിക്കും നമുക്കത് ഈശിത്വം. വശിത്വം, മറ്റുള്ളവരെ അവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനും വശീകരിക്കാനുള്ള കഴിവ്. വശിത്വം, മറ്റുള്ളവരെയും അവരുടെ മനസ്സിനൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് എന്ത്? വശിത്വം എന്ന് പറയുന്നത്. ഇതാണ് 8 സിദ്ധികൾ, അഷ്ടസിദ്ധികൾ പറയുന്നത്. അണിമ, മഹിമ, ഗരിമ, വശിത്വം ഒന്നുകൂടെ ഒന്ന് പറയോ? വശിത്വം എന്ന് വെച്ചാല് മറ്റുള്ളവരൊക്കെ വശീകരിക്കാന്നല്ല, മറ്റുള്ളവരുടെ മനസ്സിനെ നിയന്ത്രിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അവരുടെ മനസ്സിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലായിരിക്കും.